ശമ്പള വർധന ആവശ്യപ്പെട്ട് സംസ്ഥാനത്തെ സ്വകാര്യ ആശുപത്രികളിലെ നഴ്സുമാർ വീണ്ടും സമരത്തിലേക്ക് പോകുന്നു. ദിവസവേതനം 1500 രൂപയാക്കണം എന്നാണ് ആവശ്യം. നാളെ തൃശൂർ ജില്ലയിൽ നഴ്സുമാർ സൂചനാ പണിമുടക്ക് നടത്തും. അഞ്ജുരാജാണ് വിവരങ്ങളുമായി ചേരുന്നത്. അഞ്ജുരാജ്, വീണ്ടും സമരത്തിലേക്ക് നഴ്സുമാർ പോകേണ്ടി വരുന്ന ഒരു സാഹചര്യം, എങ്ങനെയാണ് വിവരങ്ങൾ? സംസ്ഥാനത്തെ നഴ്സുമാർ, സ്വകാര്യ ആശുപത്രിയിലെ നഴ്സുമാർ വീണ്ടും ഒരു സമരമുഖത്തേക്ക് പോവുകയാണ്. ശമ്പള വർധന ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾ അംഗീകരിക്കാത്തതിൽ ആ ചർച്ചയിൽ തീരുമാനമാകാത്തതിനെ തുടർന്നാണ് ഈ സമരം. നാളെ തൃശ്ശൂർ ജില്ലയിൽ യുണൈറ്റഡ് നഴ്സസ് അസോസിയേഷൻ്റെ നേതൃത്വത്തിൽ സൂചനാ പണിമുടക്കാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ പണിമുടക്കിലൊരു തീരുമാനമായില്ലെങ്കിൽ അത് സംസ്ഥാന വ്യാപകമായി സമരത്തിലേക്ക് പോകുമെന്നാണ് ഇപ്പോൾ UNA അറിയിച്ചിരിക്കുന്നത്. മഹാമാരികൾ വരുമ്പോൾ മാത്രമേ ഞങ്ങൾ മാലാകന്മാർ, നേഴ്സസ് ഡേ അന്ന് മാത്രമേ ഞങ്ങൾ മാലാകന്മാർ, അല്ലാത്തവരൊക്കെ ഞങ്ങളപ്പോൾ തീവ്രവാദികളായി, ബാക്കിയുള്ള മാനേജ്മെൻറ്റിനെ ചൂഷണം ചെയ്യുന്നവരായി സമൂഹത്തെ ഇങ്ങനെ ഒരു സമരത്തിലേക്ക് ഇറങ്ങി പേഷ്യൻസിനെ ബുദ്ധിമുട്ടിപ്പിക്കുന്നവരായി. പക്ഷെ ഞങ്ങളെങ്ങനെ ജീവിക്കുമെന്നുള്ളത് ആരും മനസ്സിലാക്കുന്നില്ല. ഞങ്ങൾ നാളെ സൂചനാ പണിമുടക്കിലേക്ക് കടക്കുകയാണ്. പിന്നെ സെക്രട്ടേറിയറ്റ് കൂടി അടുത്ത അനിശ്ചിതകാല സമരത്തിലേക്ക് അതിൻ്റെ ബാക്കി നടപടികൾ സ്വീകരിക്കുന്നതാണ്. അതാണ്. എന്തായാലും സംസ്ഥാനത്തെ സ്വകാര്യ ആശുപത്രിയുടെ പ്രവർത്തനങ്ങളെ ഗുരുതരമായി ബാധിക്കുന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അടിയന്തരമായൊരു തീരുമാനം, പ്രധാനപ്പെട്ട രണ്ടാവശ്യം, ഒരു പ്രധാന ആവശ്യം പ്രതിദിന വേതനം 1500 രൂപയായി നിശ്ചയിക്കുക എന്നുള്ളത് തന്നെയാണ്. അതിലേക്ക് തീരുമാനം ഉണ്ടാകുന്നില്ലെങ്കിൽ സംസ്ഥാനത്തെ മറ്റ് ജില്ലകളിലേക്ക് സമരം വ്യാപിപ്പിക്കാനാണിപ്പോൾ യുണൈറ്റഡ് നഴ്സസ് അസോസിയേഷൻ്റെ പൊതു ആലോചന. തൃശ്ശൂരിൽ നിന്ന് അഞ്ജുരാജ്, ഏഷ്യാനെറ്റ് ന്യൂസ്.